ഡിബേറ്റിനകത്താണ് പറഞ്ഞ സ്വന്തം മനസാക്ഷി പ്രകാരം ഇതുവരെ സോറി അല്ലെന്നാണ് ബിഗ് ബോസ് പറഞ്ഞുകൊണ്ട് മാത്രം സോറി പറഞ്ഞു. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അതായത് നിങ്ങൾ ഇതിന് തൊട്ട് മുന്നേ ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എന്റെ മനസാക്ഷിക്ക് തോന്നിയാൽ മാത്രമേ ഞാൻ എന്റെ മനസാക്ഷിയിൽ ഇതുവരെ ഞാൻ അത് തോന്നിയിട്ടില്ല, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നിയിട്ടില്ല. അപ്പോഴത്തേക്കും ബിഗ് ബോസ് പറഞ്ഞപ്പോ അത് തെറ്റായി തോന്നിയോ? ഫിസിക്കലി ഞാൻ ചെയ്തതിന് ആ ഒരു വ്യാപ്തി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് ബിഗ് ബോസ് ആണ്. ഒരു ജൂറി മെമ്പേഴ്സ് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞപ്പോൾ ശരിയാണ്, ഇനി മുതൽ ഒരാളെ തുടരുതെന്ന് തോന്നി. പക്ഷെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്താൽ അതിനെ തിരിച്ച് ചോദ്യം ചെയ്യരുതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത് ഇനി തിരിച്ച് ചോദ്യം ചെയ്യാൻ ചെയ്യണം അത്രേ ഉദ്ദേശിച്ചു. ഒരാളെ ശരീരത്തിൽ തൊടാൻ പാടില്ല എന്ന് ബിഗ് ബോസ് എനിക്ക് പൂർണ്ണമായും വ്യക്തമാക്കി. അതാണ് ഞാൻ ചോദിക്കുന്നത്. നാളെ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരെ അപ്പൊ താങ്കൾക്ക് എന്ത് തെറ്റും ചെയ്യാം ബിഗ് ബോസ് പറഞ്ഞവരെ? അങ്ങനെയാണോ താങ്കൾ? അങ്ങനെ ഞാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും താങ്കൾ? ഒന്നും ചെയ്യില്ല സാർ, സാർ പറഞ്ഞോളൂ എന്ന് പറയും സാർ. സ്വയം ബോധമില്ല അപ്പോ ആയിരിക്കാം സാർ. സാറിന് അങ്ങനെയാണ് തോന്നുന്നെങ്കിൽ ഞാൻ എന്ത് പറയും സാർ? അങ്ങനെ ഞാൻ സാറിന് അങ്ങനെയാണ് തോന്നുന്നെങ്കിൽ എന്ത് പറയാം സാർ? ഞാൻ സാറ് പറയുന്നത് അംഗീകരിക്കുന്നു. തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ? എന്താ സാർ ഇപ്പോ ആ ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നു? ഒരു നിമിഷത്തിൽ ഒന്ന് ചെക്ക് ചെയ്തോട്ടെ. എന്താണ്? അല്ല സുഹൃത്ത് നിങ്ങൾ എവിടെയാണ് ചെക്ക് ചെയ്യുന്നത്? സാർ ഒരു നിമിഷം, ഒറ്റ നിമിഷം സാർ. സാർ പറഞ്ഞ പോയിന്റ് കാണിക്കുന്നു സാർ, ഒരു നിമിഷം സാർ പറഞ്ഞു. ഇതുവരെ നിങ്ങൾ ചെക്ക് ചെയ്തത് ഓരോരുത്തരുടെ പേരുകളും മറ്റു കാര്യങ്ങളും ആയിരുന്നു. അല്ല സാർ, ഇപ്പൊ നിങ്ങൾ ചെക്ക് ചെയ്തത് എന്താണ്? സാർ പറഞ്ഞ മാറ്റർ സിസ്റ്റം റൈറ്റ് ആണോ കാണിക്കുന്നത് നോക്കി. അത് എറർ ആണ് സാർ, സിസ്റ്റം എറർ ആണ് കാണിക്കുന്നത്. സാർ പറഞ്ഞ പോയിന്റ് വ്യക്തത ഇല്ലാത്തതുകൊണ്ടാണ് എറർ കാണിച്ചത്. പറഞ്ഞോളൂ സാർ. നിലപാടുകൾ, സ്വന്തം നിലപാടുകൾ സിസ്റ്റത്തിലാണോ റെക്കോർഡ് ചെയ്തത്? ചില കാര്യങ്ങൾ സിസ്റ്റത്തിൽ റെക്കോർഡ് ചെയ്യേണ്ടി വരും സാർ. അത് കോൾ സെന്റർ ജോലിയുടെ ഭാഗമാണ് സാർ. അത് അങ്ങനെ ജോലിയിൽ നിന്നും താങ്കൾ അങ്ങനെ ഈ സിസ്റ്റത്തിനോട് സ്വന്തം മനസാക്ഷിയോട് ചോദിക്കണ്ടേ, സ്വന്തം തലച്ചോറിനോട് ചോദിക്കേണ്ടത് സിസ്റ്റത്തോട് ചോദിക്കുന്ന നല്ലതായിട്ട് തോന്നുന്നില്ല മിസ്റ്റർ. അങ്ങനെയാണെങ്കിൽ ഇവിടെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഇവിടെ ബിഗ് ബോസിലേക്ക് കളിക്കാൻ വരുമ്പോൾ നിങ്ങൾ ഒരു സിസ്റ്റവുമായിട്ട് കൊണ്ടുവരണമായിരുന്നു എന്നുകൂടി എനിക്ക് പറയാനുണ്ട്. താങ്കൾ ഇനി ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ആ സിസ്റ്റത്തിന്റെ ഹെൽപ്പോടുകൂടി താങ്കൾ, എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം നോമിനേഷൻ ഉണ്ടല്ലേ? തീർച്ചയായിട്ടും ഉത്തരം പറയാൻ അവസരം കിട്ടിയില്ല. ഉത്തരം പറയിപ്പിക്കേ.